എൽഡിഎഫിന്റെ സെക്രട്ടേറിയറ്റ് ഉപരോധം പിൻവലിച്ചു. സോളാർ വിഷയത്തിൽ ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് എൽഡിഎഫ് സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം പിൻവലിച്ചത്. സമരപന്തലിൽ നടന്ന പ്രത്യേക യോഗത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി ശ്രീ പിണറായി വിജയനാണ് സമരം പിൻവലിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ രാജിയും ജുഡീഷ്യൽ അന്വേഷണവും ആവശ്യപ്പെട്ടാണ് ഇടതുമുന്നണി ഒരാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് ആഹ്വാനം ചെയ്തത്. സമരത്തിന്റെ രണ്ടാം ദിനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന ഗവൺമെന്റിന്റെ പ്രസ്താവനയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരം തുടരും. കേരള ചരിത്രത്തിലെ ഉജ്ജ്വല സമരമെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി ശ്രീ പിണറായി വിജയൻ സമരത്തെ വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രി പദം രാജിവെക്കുന്നതുവരെ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായ ബഹിഷ്കരണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പോകുന്നിടത്തെല്ലാം കാണിച്ചുകൊണ്ടുള്ള സമരം ഞങ്ങൾ നേരത്തെ അംഗീകരിച്ചു വന്നിട്ടുണ്ട്. ഉപരോധം പിൻവലിച്ച ഇടതുമുന്നണിയോട് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നന്ദി അറിയിച്ചു. സമരം വിജയമാണെന്ന എൽഡിഎഫിന്റെ അവകാശവാദത്തെ തള്ളിപ്പറയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും നിയമപരമായ സാഹചര്യങ്ങളുമാണ് ഈ ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ ലഭിക്കുന്നത്. അതേസമയം സമരത്തിന്റെ ഒന്നാം ഘട്ടമാണ് അവസാനിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം തുടരും. ജുഡീഷ്യൽ അന്വേഷണം നടക്കുമ്പോൾ അതിന്റെ പരിധിയിൽ വരുന്ന വ്യക്തി എങ്ങനെ മുഖ്യമന്ത്രിയായി തുടരുമെന്ന് ശ്രീ വി എസ് അച്യുതാനന്ദൻ ചോദിച്ചു. സിറ്റിംഗ് ജഡ്ജി അന്വേഷണം ഏറ്റെടുക്കുന്നതോടെ സത്യസന്ധവും നീതിപൂർവവുമായ അന്വേഷണത്തിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടി രാജിവെച്ചൊഴിയുന്നതാണ് മാന്യത. കരുണാകരൻ മുമ്പ് രണ്ടുവട്ടം മാതൃക കാട്ടിയിട്ടുള്ളതാണെന്നും ശ്രീ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. സോളാർ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവൺമെന്റ് തയ്യാറായതിനാൽ അതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ സമരങ്ങളും എൽഡിഎഫ് നിർത്തിവെക്കണമെന്ന് കെപിസിസി പ്രസിഡന്റ് ശ്രീ രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഗവൺമെന്റിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ അന്വേഷണമാണ് ജുഡീഷ്യൽ അന്വേഷണം. അതുകൊണ്ട് സമരവുമായി പോകാതെ അന്വേഷണവുമായി സഹകരിക്കാൻ മുന്നോട്ട് വരികയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അന്വേഷണത്തിന്റെ ടേംസ് ഓഫ് റഫറൻസിന്റെ കാര്യത്തിൽ ഗവൺമെന്റുമായി ചർച്ച നടത്താനും പ്രതിപക്ഷം സന്നദ്ധമാവുകയാണ് വേണ്ടതെന്നും ശ്രീ ചെന്നിത്തല പറഞ്ഞു. സോളാർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ വാദത്തിൽ കഴമ്പില്ലെന്ന് ശ്രീ കെ മുരളീധരൻ എംഎൽഎയും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ പി എ മജീദും പറഞ്ഞു. അതേസമയം സിപിഎമ്മും ഗവൺമെന്റും തമ്മിലുള്ള ധാരണ പ്രകാരമാണ് അനിശ്ചിതകാല ഉപരോധ സമരം പിൻവലിച്ചതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ ആരോപിച്ചു. രഹസ്യ ധാരണയുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്നും ശ്രീ മുരളീധരൻ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.